ഒരു ബൈനറി ട്രീയിൽ ഒരു നോഡിന് മാക്സിമം 2 ചിൽഡ്രനെ പോസിബിൾ ആയിട്ടുള്ളൂ. ഒന്നെങ്കിൽ 0 ചൈൽഡ് വരാം, അല്ലെങ്കിൽ 1 ചൈൽഡ് വരാം, അല്ലെങ്കിൽ 2 ചൈൽഡ് വരാം. ദിസ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് ബൈനറി ട്രീ. ഇവിടെ എയ്ക്കും ബിക്കും 2 ചിൽഡ്രൻ ഉണ്ട്, സിക്ക് 1 ചൈൽഡ്, ഡി ഇ എഫിന് 0 ചൈൽഡ്. ബൈനറി ട്രീയുടെ പ്രോപ്പർട്ടി എല്ലാ നോഡ്സും ഫോളോ ചെയ്യുന്നുണ്ട്. സോ ദിസ് ഈസ് എ ബൈനറി ട്രീ. അതുപോലെ സെക്കൻഡ് ട്രീയും തേർഡ് ട്രീയും ബൈനറി ട്രീസ് ആണ്. ഏത് ട്രീയെയും ബൈനറി ട്രീ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ഫസ്റ്റ് അതിനെ ലെഫ്റ്റ് ചൈൽഡ് റൈറ്റ് സിബ്ലിംഗ് റെപ്രസെൻറ്റേഷനിലേക്ക് മാറ്റുക. ദെൻ ആ റൈറ്റ് സിബ്ലിംഗ് നോഡിനെ 45 ഡിഗ്രി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യുക. നോർമൽ ട്രീയിൽ മിനിമം ഒരു നോഡെങ്കിലും മസ്റ്റ് ആണ്, എന്നാൽ ബൈനറി ട്രീ എംപ്റ്റി ആകാം. ബൈനറി ട്രീയിൽ അറ്റ്മോസ്റ്റ് 2 ചിൽഡ്രൻസ് പെർ നോഡ് വേണം. എന്നാൽ നോർമൽ ട്രീയിൽ നമ്പർ ഓഫ് ചിൽഡ്രൻസിന് റെസ്ട്രിക്ഷൻ ഇല്ല. എത്ര ചൈൽഡ് നോഡ് വേണമെങ്കിലും ഒരു നോഡിന് പോസിബിൾ ആണ്. ഡിഫറെൻറ്റ് ബൈനറി ട്രീസ്. ദർ ആർ മെയിൻലി 3 ടൈപ്പ്: സ്ക്യൂഡ് ബൈനറി ട്രീ, കംപ്ലീറ്റ് ബൈനറി ട്രീ, ഫുൾ ഓർ സ്ട്രിക്ട്ലി ബൈനറി ട്രീ. ഫസ്റ്റ് വൺ ഈസ് സ്ക്യൂഡ് ബൈനറി ട്രീ. സ്ക്യൂഡ് ബൈനറി ട്രീ ഈസ് ഡിവൈഡഡ് ഇൻ ടു 2: ലെഫ്റ്റ് സ്ക്യൂഡ് ആൻഡ് റൈറ്റ് സ്ക്യൂഡ്. ദിസ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് ലെഫ്റ്റ് സ്ക്യൂഡ് ബൈനറി ട്രീ. ഒരു നോഡ് എടുത്തു കഴിഞ്ഞാൽ അതിന് ലെഫ്റ്റ് ചൈൽഡ് മാത്രമേ ഉണ്ടാകൂ, റൈറ്റ് ചൈൽഡ് ഉണ്ടാകില്ല. എയ്ക്ക് ലെഫ്റ്റ് ചൈൽഡ് ഉണ്ട് ബി, ബിയുടെ ലെഫ്റ്റ് ചൈൽഡ് സി, സിയുടെ ലെഫ്റ്റ് ചൈൽഡ് ഡി. ലാസ്റ്റ് നോഡിന് ലെഫ്റ്റോ റൈറ്റോ ഉണ്ടാകില്ല. ലെഫ്റ്റിലേക്ക് മാത്രം ഇങ്ങനെ നോഡ് വെച്ച് പോരുന്ന ഈ ട്രീയാണ് ലെഫ്റ്റ് സ്ക്യൂഡ് ബൈനറി ട്രീ. ജസ്റ്റ് ഓപ്പോസിറ്റ്, റൈറ്റ് ചൈൽഡ് മാത്രമുള്ള ട്രീയാണ് റൈറ്റ് സ്ക്യൂഡ് ബൈനറി ട്രീ. കംപ്ലീറ്റ് ബൈനറി ട്രീ. എ കംപ്ലീറ്റ് ബൈനറി ട്രീ ഈസ് എ ബൈനറി ട്രീ ഇൻ വിച്ച് എവറി ലെവൽ എക്സെപ്റ്റ് പോസിബിളി ദ ലാസ്റ്റ് ഈസ് കംപ്ലീറ്റ്ലി ഫിൽഡ് ആൻഡ് ദ ലാസ്റ്റ് ലെവൽ ഹാസ് ഓൾ ഇറ്റ്സ് നോഡ്സ് ടു ദ ലെഫ്റ്റ് സൈഡ്. ഈ ട്രീ കൺസിഡർ ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ ലാസ്റ്റ് ലെവലിന് തൊട്ട് മുമ്പ് വരെയുള്ള ലെവൽ, ലെവൽ 0, ലെവൽ 1, ലെവൽ 2, ഇതിലൊക്കെ മാക്സിമം എത്ര നോഡ്സ് പോസിബിൾ ആണോ അത്രയും നോഡ്സ് ഉണ്ടാകണം. ദെൻ ലാസ്റ്റ് ലെവലിലെ നോഡ്സ് ലെഫ്റ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്തിരിക്കണം. ഇനി ഇവിടെ ഒരു എക്സ്ട്രാ 1 നോഡ് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈയുടെ ലെഫ്റ്റ് ചൈൽഡ് ആയിട്ട് വേണം ആഡ് ചെയ്യാൻ. ലാസ്റ്റ് ലെവൽ ഒഴിച്ച് ബാക്കി എല്ലാ ലെവലിലെയും നോട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്യുകയും ലാസ്റ്റ് ലെവലിലെ നോട്ട്സ് ലെഫ്റ്റിലേക്ക് അലൈൻ ചെയ്യുകയും ചെയ്തിരിക്കുന്ന ട്രീ ആണ് കംപ്ലീറ്റ് ബൈനറി ട്രീ. തേർഡ് ക്ലാസിഫിക്കേഷൻ: ഫുൾ ഓർ സ്ട്രിക്ട്ലി ബൈനറി ട്രീ. ഒരു നോഡിന് ഒന്നെങ്കിൽ 0 ചൈൽഡ് അല്ലെങ്കിൽ 2 ചിൽഡ്രൻ, ഈ പ്രോപ്പർട്ടി ഫോളോ ചെയ്യുന്ന ട്രീ ആണ് ഫുൾ ഓർ സ്ട്രിക്ട്ലി ബൈനറി ട്രീ. ഇവിടെ നോഡ് A, B, C, E ഇതിനെല്ലാം 2 ചൈൽഡ് ഉണ്ട്. ബാലൻസ് നോഡ്സ് ആയ D, H, I, F, G സീറോ ചിൽഡ്രൻ ആണ്. എവരി നോഡ് അതർ ദാൻ ദ ലീഫ് ഹാസ് 2 ചിൽഡ്രൻ, ഈ ഒരു പ്രോപ്പർട്ടി ഫോളോ ചെയ്യുന്ന ട്രീ ആണ് ഫുൾ ഓർ സ്ട്രിക്ട്ലി ബൈനറി ട്രീ. ബൈനറി ട്രീ റെപ്രസെൻറ്റേഷൻസ്: ദർ ആർ മെയിൻലി 2 റെപ്രസെൻറ്റേഷൻസ്: അറേ ഓർ സീക്വൻഷ്യൽ ഓർ ലീനിയർ റെപ്രസെൻറ്റേഷൻ ആൻഡ് ലിങ്ക്ഡ് റെപ്രസെൻറ്റേഷൻ. ഫസ്റ്റ് വൺ ഈസ് അറേ റെപ്രസെൻറ്റേഷൻ. ഇതൊരു സീക്വൻഷ്യൽ റെപ്രസെൻറ്റേഷൻ ആണ്. 1-ഡൈമെൻഷണൽ അറേ ആണ് ഇവിടെ യൂസ് ചെയ്യുക. ട്രീ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടി ഒരു ബ്ലോക്ക് ഓഫ് മെമ്മറി ഇനിഷ്യലി അലോക്കേറ്റ് ചെയ്യുന്നു. വൺസ് അത് അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് ഓൾട്ടർ ചെയ്യാൻ പെർമിറ്റഡ് അല്ല. നോഡ് ലെവൽ ബൈ ലെവലായിട്ടാണ് സ്റ്റോർ ചെയ്യുക. 0th ലെവലിലെ നോഡ് ഫസ്റ്റ് സ്റ്റോർ ചെയ്യും, ദെൻ 1st ലെവലിലെ നോഡ്സ് സ്റ്റോർ ചെയ്യും, ദെൻ 2nd ലെവൽ ആൻഡ് സോ ഓൺ. റൂട്ട് ആണ് ഇനിഷ്യൽ ലൊക്കേഷനിൽ പ്ലേസ് ചെയ്യുക. കൺസിഡർ ദിസ് ബൈനറി ട്രീ. ഈ ട്രീ അറേ വെച്ച് റെപ്രസെൻറ്റ് ചെയ്യുകയാണ്. അറേയുടെ ഇൻഡെക്സ് 1 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. സോ റൂട്ടിന് ഇൻഡെക്സ് 1 കൊടുക്കുന്നു, അതിൻ്റെ ചിൽഡ്രന് 2, 3 കൊടുക്കുന്നു, ദെൻ ബിയുടെ ചൈൽഡിന് 4, 5 കൊടുക്കുന്നു, സിയുടെ ചിൽഡ്രന് 6, 7 കൊടുക്കണം. അപ്പോൾ ലെഫ്റ്റ് ചൈൽഡ് മിസ്സിംഗ് ആണ്, ആ നമ്പർ ലീവ് ചെയ്യുക. എഫിന് 7 കൊടുക്കുക, ദെൻ ഡിയുടെ ചിൽഡ്രനാണ് 8, 9 അതില്ല, ദെൻ ഇയുടെ ചിൽഡ്രന് 10, 11 അതിൽ ലെഫ്റ്റ് ചൈൽഡ് ഉണ്ട്, സോ അതിന് 10 കൊടുത്തു. ഇങ്ങനെ നമ്പറിങ് കൊടുക്കുക, അതിനുശേഷം അറേ എടുക്കുക, ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്ന ഇൻഡെക്സിലേക്ക് കറസ്പോണ്ടിങ് ഡേറ്റ സ്റ്റോർ ചെയ്യുക. അപ്പോൾ 6 എന്ന് പറയുന്ന ഇൻഡെക്സിൽ ഡേറ്റ ഇല്ല, അത് കഴിഞ്ഞാൽ ഇവിടെ 8-ലും 9-ലും ഡേറ്റ ഇല്ല. ടോട്ടൽ 10 ലൊക്കേഷൻസ് വേണം ഈ പർട്ടിക്കുലർ ട്രീ റെപ്രസെൻറ്റ് ചെയ്യാൻ. ഇടയ്ക്ക് 3 ലൊക്കേഷൻസ് എംപ്റ്റിയുമാണ്.
ഒരു നോഡിൻ്റെ പേരൻറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ആ നോഡിൻ്റെ ഇൻഡെക്സ് ഡിവൈഡഡ് ബൈ ടുവിൻ്റെ ഫ്ലോർ വാല്യൂ എടുക്കുക. ജിയുടെ പേരൻറ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഇൻഡെക്സ് 10 ആണ്, 10 ÷ 2 5 ആണ്, 5-ലുള്ളത് ഇ ആണ്. സോ ഇ ഈസ് ദ പേരൻറ് ഓഫ് ജി. ഇയുടെ പേരൻറ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഇൻഡെക്സ് 5 ആണ്, 5 ÷ 2 2.5 ആണ്, അതിൻ്റെ ഫ്ലോർ വാല്യൂ 2. 2-ലുള്ള എലമെൻറ്റ് ബി ആണ്. സോ ബി ഈസ് ദ പേരൻറ് ഓഫ് ഇ. ഇഫ് ദ ഇൻഡെക്സ് ഐ ഈക്വൽ ടു 1 മീൻസ് ദാറ്റ് ഈസ് എ റൂട്ട് നോഡ്, സോ ഇറ്റ് ഹാസ് നോ പേരൻറ്റ്. അതർവൈസ് പേരൻറ് ഓഫ് ഐ ഈസ് ഈക്വൽ ടു ഫ്ലോർ വാല്യൂ ഓഫ് ഐ ഡിവൈഡഡ് ബൈ 2. ഐ ഇൻഡെക്സ് ആണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ആസ് പെർ ഇക്വേഷൻ ലെഫ്റ്റ് ചൈൽഡ് ഓഫ് ഐ ഈസ് ith ഇൻഡെക്സിലെ നോഡിൻ്റെ ലെഫ്റ്റ് ചൈൽഡ്. അതിരിക്കുന്നത് 2 ×i. ഹിയർ 2 ×i ഷുഡ് ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ. എൻ എന്ന് പറയുന്നത് അറേയുടെ മാക്സിമം കപ്പാസിറ്റിയാണ്. ആ ലിമിറ്റിൻ്റെ ഉള്ളിൽ വേണം 2 ×i വരാൻ. ബിയുടെ ലെഫ്റ്റ് ചൈൽഡ് എന്ന് പറയുന്നത് 2 ×2 4-ലായിരിക്കും. 4-ലുള്ള ഡി ആണ് ലെഫ്റ്റ് ചൈൽഡ് ഓഫ് ബി. ദെൻ ഇയുടെ ലെഫ്റ്റ് ചൈൽഡ് ഇൻഡെക്സ് ഓഫ് ഇ ഈസ് 5. 5 ×2 10. 10-ലുള്ള ജി ആണ് ലെഫ്റ്റ് ചൈൽഡ് ഓഫ് ഇ. റൈറ്റ് ചൈൽഡ് ഓഫ് ഐ ഈക്വൽ ടു 2 ×i + 1. 2 ×i + 1 ഷുഡ് ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ. റൈറ്റ് ചൈൽഡ് ഓഫ് ബി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ബിയുടെ ഇൻഡെക്സ് 2. 2 ×2 4+1 5-ലുള്ള ഇ ആയിരിക്കും ബിയുടെ റൈറ്റ് ചൈൽഡ്. സിയുടെ റൈറ്റ് ചൈൽഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഇൻഡെക്സ് 3. 3 ×2 + 1 7-ലുള്ള എഫ് ആയിരിക്കും സിയുടെ റൈറ്റ് ചൈൽഡ്. ദിസ് ഈസ് എ കംപ്ലീറ്റ് ബൈനറി ട്രീ. സോ നമ്പറിംഗ് കണ്ടിന്യൂസ് കൊടുക്കാം. 1 to 7 വരെ കണ്ടിന്യൂസ് നമ്പറിംഗ് വരുന്നു. സോ 7 ലൊക്കേഷൻസ് അറേയിൽ യൂസ് ചെയ്ത് ഈ ട്രീ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാവുന്നതാണ്. ദിസ് ഈസ് എ ലെഫ്റ്റ് സ്ക്യൂഡ് ബൈനറി ട്രീ. അതിൽ ഇൻഡെക്സിന് കൊടുക്കാം റൂട്ടിന് 1, ലെഫ്റ്റ് ചൈൽഡ് 1 ×2 2 ആയിരിക്കും ബിയുടെ ഇൻഡെക്സ്. ദെൻ ബിയുടെ ലെഫ്റ്റ് ചൈൽഡ് സി, അതിൻ്റെ ഇൻഡെക്സ് 2 ×2 4 ആയിരിക്കും. സിയുടെ ലെഫ്റ്റ് ചൈൽഡ് ഡി, ഡിയുടെ ഇൻഡെക്സ് 4 ×2 8 ആയിരിക്കും. സോ ഈ പെർട്ടിക്കുലർ ലൊക്കേഷനിലേക്ക് ഈ ഡേറ്റ പ്ലേസ് ചെയ്യുക. ഇപ്പോൾ ഇൻ ബിറ്റ്വീൻ കുറേ സെൽസ് എംപ്റ്റി ആയിട്ട് കാണാം. അറേ റെപ്രസെൻറ്റേഷൻ സ്ക്യൂഡ് ബൈനറി ട്രീക്ക് എഫിഷ്യൻ്റ് അല്ല, കാരണം അറേയിൽ കുറേ സ്പേസ് എംപ്റ്റി ആയിട്ട് കിടക്കുന്നു. എന്നാൽ കംപ്ലീറ്റ് ബൈനറി ട്രീക്ക് ഈ റെപ്രസെൻറ്റേഷൻ എഫിഷ്യൻ്റ് ആണ്. കംപ്ലീറ്റ് ലൊക്കേഷൻസും ഫിൽഡ് ആയിട്ടുണ്ട്. അഡ്വാൻറ്റേജസ് ഓഫ് അറേ റെപ്രസെൻറ്റേഷൻ. Any node can be accessed from any other node by calculating the index. Parent, left child, right child, okay, calculate cheyan equation undu, adu use cheythu easy aayittu nodes ine access cheyya. Data are stored without any pointer. Ivide pointers use cheyyunnilla. Then dynamic programming concept support cheyyatha programming languages il array representation use cheythu tree represent cheyya. കംപ്ലീറ്റ് ബൈനറി ട്രീ റെപ്രസെൻറ്റ് ചെയ്യാൻ ഈ അറേ റെപ്രസെൻറ്റേഷൻ എഫിഷ്യൻ്റ് ആണ്. ഇവിടെ സെർച്ചിങ് ഫാസ്റ്റ് ആണ്. ദീസ് ഓൾ ആർ ദ മെയിൻ അഡ്വാൻറ്റേജസ് ഓഫ് അറേ റെപ്രസെൻറ്റേഷൻ. ദ ഡിസഡ്വാൻറ്റേജസ് ഓഫ് അറേ റെപ്രസെൻറ്റേഷൻ. ഇത് കംപ്ലീറ്റ് ബൈനറി ട്രീക്ക് എഫിഷ്യൻ്റ് ആണെങ്കിൽ ബാക്കി ട്രീക്ക് അത്ര എഫിഷ്യൻ്റ് അല്ല, പ്രത്യേകിച്ചും സ്ക്യൂഡ് ബൈനറി ട്രീക്ക്. ലോട്ട് ഓഫ് മെമ്മറി വേസ്റ്റേജ് ഉണ്ടാകും അവിടെ. സെക്കൻഡ് ഡിസഡ്വാൻറ്റേജ്, ഡൈനാമിക് മെമ്മറി അലോക്കേഷൻ ഇത് സപ്പോർട്ട് ചെയ്യുന്നില്ല. സെക്കൻഡ് ബൈനറി ട്രീ റെപ്രസെൻറ്റേഷൻ ഈസ് ലിങ്ക്ഡ് റെപ്രസെൻറ്റേഷൻ. ലിങ്ക്ഡ് ലിസ്റ്റ് യൂസ് ചെയ്തിട്ട് ട്രീ റെപ്രസെൻറ്റ് ചെയ്യാം. ഒരു ഡേറ്റ പാർട്ട് കാണും, ലെഫ്റ്റ് ചൈൽഡ് ഉണ്ടാവും, റൈറ്റ് ചൈൽഡ് ഉണ്ടാവും. ഒരു ഡേറ്റ ഒരു നോഡിലാണ് കീപ്പ് ചെയ്യുക. നോഡിനെ ട്രീ ആയി പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു. അതിൽ സെൻറ്റർ പോർഷനിൽ ഡേറ്റ പ്ലേസ് ചെയ്യുന്നു. ഫസ്റ്റ് പോർഷനിൽ ലെഫ്റ്റ് ചൈൽഡിലേക്കുള്ള പോയിൻ്റർ ആയിരിക്കും. തേർഡ് പോർഷനിൽ റൈറ്റ് ചൈൽഡിലേക്കുള്ള പോയിൻ്ററും ആയിരിക്കും. ഈ പെർട്ടിക്കുലർ ബൈനറി ട്രീയുടെ ലിങ്ക്ഡ് ലിസ്റ്റ് റെപ്രസെൻറ്റേഷൻ ആണ് ആ സെക്കൻഡ് ട്രീ. എയ്ക്ക് 2 ചൈൽഡ് ഉണ്ട്, ബിയും സിയും. എയുടെ ലെഫ്റ്റ് പോയിൻ്റർ ബിയിലേക്കും റൈറ്റ് ചൈൽഡ് പോയിൻ്റർ സിയിലേക്കും പോയിൻ്റ് ചെയ്യുന്നു. സിക്ക് ലെഫ്റ്റ് ചൈൽഡ് ഇല്ല, സോ സിയുടെ ലെഫ്റ്റ് ചൈൽഡ് പോയിൻ്റർ നള്ളിലേക്ക് പോയിൻ്റ് ചെയ്യുന്നു, റൈറ്റ് ചൈൽഡ് പോയിൻ്റർ എഫിലേക്ക് പോയിൻ്റ് ചെയ്യുന്നു. ചൈൽഡ് ഉണ്ടെങ്കിൽ കറസ്പോണ്ടിങ് ചൈൽഡിലേക്കും ഇല്ലെങ്കിൽ നള്ളിലേക്കും ഈ പോയിൻറ്റേഴ്സ് പോയിൻ്റ് ചെയ്യുന്നു. ദിസ് ഈസ് അനദർ ബൈനറി ട്രീ. അതിൻ്റെ ലിങ്ക്ഡ് റെപ്രസെൻറ്റേഷൻ ആണ് ഇത്. അഡ്വാൻറ്റേജസ് ഓഫ് ദിസ് റെപ്രസെൻറ്റേഷൻ. ഇവിടെ ഡൈനാമിക് മെമ്മറി അലോക്കേഷൻ ആണ് സപ്പോർട്ട് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ എത്ര മെമ്മറിയാണോ ആവശ്യം അത്രയും മെമ്മറി മാത്രമേ അലോക്കേറ്റ് ചെയ്യുന്നുള്ളൂ, മെമ്മറി വേസ്റ്റേജ് ഉണ്ടാകുന്നില്ല. സം ബൈനറി ട്രീ പ്രോപ്പർട്ടീസ്, കൺസിഡർ ദിസ് ട്രീ. ഇതിൽ ഫോർ ലെവൽസ് ഉണ്ട്, ലെവൽ 0 മുതൽ ലെവൽ 3 വരെ. എല്ലാ ലെവലിലും മാക്സിമം പോസിബിളായിട്ടുള്ള നോട്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലെവൽ 0 മാക്സിമം നമ്പർ ഓഫ് നോട്ട്സ് 1 ആണ്. ലെവൽ 1 2 നോട്ട്സ് ആണുള്ളത്. ലെവൽ 2 4 നോട്ട്സ്, ലെവൽ 3 8 നോട്ട്സ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ലെവൽ ഐയിൽ 2 to i നോട്ട്സ് ആയിരിക്കും. ദ മാക്സിമം നമ്പർ ഓഫ് നോട്ട്സ് ഓൺ ലെവൽ ഐ ഓഫ് എ ബൈനറി ട്രീ ഈസ് 2 to i, വെയർ ഐ ഈസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0. ഒരു ട്രീയുടെ ഹൈറ്റ് തന്നുകഴിഞ്ഞാൽ ആ ട്രീയിൽ മാക്സിമം എത്ര നോട്ട്സ് ഉണ്ടാകും. ഈ ഒരു ട്രീയിൽ ഹൈറ്റ് 0. സോ ഇവിടെ മാക്സിമം പോസിബിൾ ആയിട്ടുള്ളത് ഒരൊറ്റ നോഡാണ്. ഈ പർട്ടിക്കുലർ ട്രീയുടെ ഹൈറ്റ് 1 ആണ്. ഇതിൽ മാക്സിമം പോസിബിൾ ആയിട്ടുള്ളത് 3 നോട്ട്സ് ആണ്. ഈ ട്രീയുടെ ഹൈറ്റ് 2 ആണ്. മാക്സിമം പോസിബിൾ നോട്ട്സ് ഇൻ ദിസ് ട്രീ ഈസ് 7. ഈ ഒരു പെർട്ടിക്കുലർ ട്രീയുടെ ഹൈറ്റ് 3 ആണ്. ഇവിടെ മാക്സിമം പോസിബിൾ നോട്ട്സ് 15 ആണ്. സപ്പോസ് ഹൈറ്റ് ഓഫ് ദി ട്രീ h ആണെന്ന് അസ്യൂം ചെയ്യുക. എങ്കിൽ ഈ പാറ്റേൺ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ മാക്സിമം പോസിബിൾ നോട്ട്സ് 2 to h+1 - 1 ആയിരിക്കും. ദ മാക്സിമം നമ്പർ ഓഫ് നോട്ട്സ് ഇൻ എ ബൈനറി ട്രീ ഓഫ് ഹൈറ്റ് h ഈസ് 2 to h+1 - 1, വെയർ h ഈസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0. നെക്സ്റ്റ് പ്രോപ്പർട്ടി, ഫോർ എനി നോൺ എംപ്റ്റി ബൈനറി ട്രീ ടി, ഇഫ് n0 ഈസ് എ നമ്പർ ഓഫ് ലീഫ് നോട്ട്സ് ആൻഡ് n2 ഈസ് എ നമ്പർ ഓഫ് നോട്ട്സ് ഓഫ് ഡിഗ്രി 2, ദെൻ n0 ഈക്വൽ ടു n2+1. ഡിഗ്രി 2 ഉള്ള നോട്ട്സിൻ്റെ കൗണ്ടിനേക്കാളും 1 കൂടുതലായിരിക്കും ഡിഗ്രി 0 നോട്ട്സിൻ്റെ കൗണ്ട്. ഇവിടെ നോക്കാം, ഡിഗ്രി 2 ഉള്ള നോട്ട്സ്, ഈ ഗ്രീൻ കളർ നോട്ട്സ് ആണ് ഡിഗ്രി 2 ഉള്ള നോട്ട്സ്. ഇറ്റ്സ് കൗണ്ട് ഈസ് 3. ദെൻ ഡിഗ്രി 0 നോട്ട്സ് നോക്കാം, ഈ യെല്ലോ നോട്ട്സ് ആണ് ഡിഗ്രി 0 നോട്ട്സ്. ഇതിൻ്റെ കൗണ്ട് 4 ആണ്. 3+1 = 4, ഈ പ്രോപ്പർട്ടി ഫോളോ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഈസ് മിനിമം നമ്പർ ഓഫ് നോട്ട്സ് പോസിബിൾ ഇൻ എ ബൈനറി ട്രീ ഓഫ് ഹൈറ്റ് h ഈസ് h+1. ഒരു സ്ക്യൂഡ് ബൈനറി ട്രീ എടുക്കുക. സോ ഇതിൽ ഹൈറ്റ് 3 ആണ്. ഇതിൽ എത്ര നോട്ട്സ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3+1 = 4 നോട്ട്സ് ആയിരിക്കും ഉണ്ടാകുക. നെക്സ്റ്റ് പ്രോപ്പർട്ടി, ഫോർ എനി നോൺ എംപ്റ്റി ബൈനറി ട്രീ, ഇഫ് എൻ ഈസ് എ നമ്പർ ഓഫ് നോട്ട്സ് ആൻഡ് ഇ ഈസ് എ നമ്പർ ഓഫ് എഡ്ജസ്, ദെൻ എൻ ഈക്വൽ ടു e+1. നമ്പർ ഓഫ് എഡ്ജസിനേക്കാളും 1 കൂടുതലായിരിക്കും നമ്പർ ഓഫ് നോട്ട്സ്. ഈ ഒരു ട്രീയിൽ നമ്പർ ഓഫ് നോട്ട്സ് 7 ആണ്, നമ്പർ ഓഫ് എഡ്ജസ് 6 ആണ്. 6+1 = 7.